എന്താ വേണ്ട, പാൻകേക്ക് മതി, വേറെ ഒന്നും വേണ്ട. ഞങ്ങൾക്ക് വലിയ അഹങ്കാരമൊന്നുമില്ല, എന്ത് തന്നാലും തിന്നും. ഞാൻ പറഞ്ഞു എൻ്റെ കുക്കിംഗ് നല്ലതായിരുന്നെങ്കിൽ ഒരു പക്ഷേ അതെനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ നല്ല മോശം കുക്കായതുകൊണ്ട് രക്ഷപ്പെട്ടു. നല്ലൊരു സ്റ്റേജ് പെർഫോമറാണ്. അങ്ങനെയാണ് ഷാൻ ചേട്ടൻ. നമസ്കാരം, എല്ലാവർക്കും ദേവി ചന്ദ്രൻ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ക്രിസ്മസ് ഒക്കെ അടുത്ത് വരികയാണ്. നമ്മുടെ വ്ളോഗുകളിൽ അധികം നമ്മൾ ആർട്ടിസ്റ്റുകളുമായിട്ടുള്ള ഇൻട്രാക്ഷൻസ് ഒക്കെ വളരെ കുറച്ച് ചെയ്തിട്ടുള്ളൂ. അതെ, അത് വേറൊന്നുമല്ല, അത് ഈ കോവിഡൊക്കെ ആയതുകൊണ്ട് അവരിയ്ക്കുന്ന സ്ഥലത്തോട്ട് നമ്മളെ കയറ്റാറില്ല. അതുകൊണ്ടാണ് മെയിനായിട്ട് നമ്മളങ്ങനെ പോവാത്തത്. നമുക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല കേട്ടോ, അവര് കയറ്റാത്ത ഒരുപാട് സേഫ്റ്റി റീസൺസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം ഏകദേശമൊക്കെ അതൊക്കെ മാറി വരികയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് നമ്മളെല്ലാവരുടെയും പ്രിയപ്പെട്ട എന്താ പറയുക, കോമഡിയിലൂടെയും മിമിക്രിയിലൂടെയും വില്ലനായിട്ടും എന്ത് റോള് കൊടുത്താലും, ക്യാരക്ടർ റോൾസ് കൊടുത്താലും അതെല്ലാം വളരെ മനോഹരമായിട്ട് ചെയ്യുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കലാഭവൻ ഷാജോൻ ചേട്ടൻ്റെ ഫ്ലാറ്റിലാണ്. ഷാജോൻ ചേട്ടൻ എൻ്റെ നാട്ടുകാരനാണ്, കോട്ടയം. കോട്ടയം വരുമ്പോൾ ഒരു കോട്ടയം സ്പിരിറ്റ് വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ബെല്ലടിച്ച് വിളിക്കാം. ഹലോ, മെറി ക്രിസ്മസ്, ഹാപ്പി ന്യൂ ഇയർ. അതെ, ക്രിസ്മസ് അപ്പോൾ വരുന്നതിന് മുമ്പ് ഞങ്ങൾ വന്നു കേട്ടോ. ചെറിയ ഗിഫ്റ്റ്. അടിപൊളിയാണല്ലോ. ക്രിസ്മസ്, മൊത്തത്തിലൊരു ക്രിസ്മസ് ആംബിയൻസ് ഉണ്ട്. ഷാജോൻ ചേട്ടൻ ഇവിടെ ഇല്ല. ഷാജോൻ ചേട്ടൻ ഒരു ഡബ്ബിങ്ങിൻ്റെ ഭാഗമായിട്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ട് അതിക്രമിച്ച് കയറിയതല്ല കേട്ടോ. ഷാജേട്ടില്ല എന്നാൽ കയറിയേക്കാന്ന്, അങ്ങനെയല്ല. ഇവിടെ വന്നപ്പോഴാണ് പറഞ്ഞത് ഡബ്ബിങ് ഉണ്ട്. പിന്നെ നമ്മളെ ജോലി ആണ് പ്രധാനം. അപ്പം ഡിനിയുടെയും വീട്ടിലെയും ക്രിസ്മസിൻ്റെയും കുക്കിങ്ങും ഒക്കെ ആയിട്ട് നമുക്ക് വിശേഷങ്ങളൊക്കെ ഇവിടെ നിന്ന് പങ്കുവയ്ക്കാം. അപ്പം കുക്കിംഗ് അല്ലേ നമ്മൾ, എന്താണ് ഞങ്ങൾ വിശന്നിരിക്കുക. അപ്പം നേരെ നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങനെ ഞങ്ങൾ അടുക്കളയിൽ അതിക്രമിച്ച് ഞങ്ങൾ കയറിയിരിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞാൽ ഞാനാണ് കയറിയിരിക്കുന്നത് കേട്ടോ. അതായത് ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു നാണവുമില്ല, ആദ്യം അടുക്കള കയറുന്നത് ഞാനായിരിക്കും. സോറി. ഇന്ന് എന്താണ് ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ, എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്? ഞങ്ങൾക്കിപ്പം ഈ ഡിസംബർ മാസത്തിൽ നോമ്പിൻ്റെ സമയം, അപ്പം അത് കാരണം നോൺ വെജ് കുക്കിംഗ് ഉണ്ടാവില്ല വീട്ടിൽ. അപ്പം നമ്മളുടേതായ കുറേ പിള്ളേരെ സോപ്പിടണമല്ലോ ഇങ്ങനെയെങ്കിലുമൊക്കെ. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന മാതിരത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ. അപ്പം നോർമലി ഞാൻ ചോദിച്ചോട്ടെ, നമുക്ക് ഇപ്പം ക്രിസ്മസ് ടൈം അല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും നോൺ വെജ് ആണോ നമ്മൾ ഏറ്റവും അധികം കുക്ക് ചെയ്യുന്നത്? നോമ്പിന്റെ സമയം അല്ലെങ്കിൽ നോൺ വെജ് നോൺ വെജ് ഉണ്ടാവും. ഷാജോൻ ചേട്ടനും ഒക്കെ കോട്ടയംകാരല്ലേ? അല്ല, കോട്ടയംകാരുടെ കാര്യം പറഞ്ഞ കോട്ടയംകാർ ഭയങ്കര ഫുഡീസാണ്. ഫുഡ് ഇഷ്ടപ്പെടുന്ന, അത് പ്രത്യേകിച്ച് നാടൻ ഭക്ഷണങ്ങളൊക്കെ ആയിരിക്കും അല്ലേ ഏറ്റവും കൂടുതൽ. അവർക്ക് ബീഫ് ഭയങ്കര ഇഷ്ടമാണ്. ബീഫ് ഭയങ്കര ഇഷ്ടമാണ്. ഏറ്റവും നന്നായിട്ട് ഡിനി കുക്ക് ചെയ്യുന്നത് എന്താ? ഞാൻ പോർക്ക്. സത്യം പറഞ്ഞോണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഇപ്പൊ ചില ആൾക്കാരെ ഞാൻ ലൊക്കേഷനിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും ഈ ഇങ്ങനെ കുക്കിംഗ് റെസിപ്പി പറയും. നമ്മുടെ ഈ മീൻ എടുത്തിട്ട് നടുക്കനെ പറഞ്ഞു അതിനകത്ത് ഉള്ളി സവോളൊക്കെ ഇട്ട് ഇതൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു വികാരം ഇല്ലാതിരിക്കും. അപ്പൊ എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കും, എന്താ കൊതി വരുന്നില്ല? ഞാൻ പറഞ്ഞു ഞാൻ വെജിറ്റേറിയൻ ആണെന്ന് പറഞ്ഞു. പോയി ചത്തൂടെ, എന്തിനാ ജീവിച്ചിരിക്കും? അല്ല, എൻ്റെ ഫ്രണ്ട്സിന്റെ ഇടയിലും ഉണ്ട് കുറെ പേര് പോർക്ക് കഴിക്കാത്തത്. ഞാൻ പറഞ്ഞു നിങ്ങൾ പോർക്ക് കഴിക്കണം. ഞാൻ തൃശ്ശൂരുകാരിയാണ്, അപ്പൊ അത് കാരണം കൊണ്ട് പോർക്ക് ഞങ്ങൾക്ക് മസ്റ്റ് ആണ്. അത് ശരി. അപ്പൊ ഇന്ന് നമ്മൾ എന്താ സ്പെഷ്യൽ? ഇന്ന് നമ്മള് പാൻകേക്കും, അത് രണ്ട് ടൈപ്പിലുണ്ട്. നമുക്ക് പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പിൽ നമുക്ക് സ്ട്രോബെറിയും ഇതും വെച്ചിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ നമുക്ക് കുറച്ച് ഡയറ്റ് ഒക്കെ എടുക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് തേനും ഫ്രൂട്ട്സും ആഡ് ചെയ്തിട്ട് നമുക്ക് രണ്ട് ടൈപ്പ്. എന്നെ ഉദ്ദേശിച്ചാണ് പറഞ്ഞെങ്കിൽ ഇപ്പം വലിയ ഡയറ്റ് ഒന്നും ഇല്ല. എന്തായാലും നമുക്ക് ഇന്ന് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പീസ്. നമുക്ക് അധികം ഇങ്ങനെ എന്താണ് പറയാ, വയറിന് കംപ്ലൈന്റ് ഉണ്ടാകുന്ന മാതിരി ബേക്കിംഗ് സോഡ അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. അപ്പം നന്നായിട്ട് കിട്ടും. നമ്മൾ പുറത്ത് പോയിട്ട് ഇപ്പം റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് നമ്മൾ മേടിക്കും. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ. അപ്പം നമുക്ക് ഇന്ന് പാൻകേക്ക്, സ്പെഷ്യൽ പാൻകേക്ക് കാണാം. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ
ഞാൻ ഇവിടെ മൈദ എടുത്ത് വെച്ചിട്ടുണ്ട് നേരത്തെ. ഇതൊരു 1.25 കപ്പ് ഉണ്ടാവും. ഓക്കെ, ഞാൻ കപ്പ് കാണിച്ചു തരാം. നമ്മളുടെ ഈ ഒരു കപ്പിന്റെ അളവിന് ഒരു 1.25 കപ്പ്. 1.25 കപ്പിന് നമുക്ക് എത്ര പേർക്ക് കഴിക്കാൻ പറ്റും? നമുക്ക് 4 പേര്, ഞങ്ങൾ 4 പേരെ ഇവിടെ. അപ്പൊ ഞാൻ എപ്പോഴും എന്റെ റെസിപ്പീസ് എല്ലാം മോനും ഇല്ല ഷാജോൺ ചേട്ടനും ഇല്ല. അവർ ഈ പാൻകേക്ക് ഉണ്ടാക്കി കഴിഞ്ഞേ വരാവുള്ളെന്ന് പ്രാർത്ഥിക്കല്ലേ, ഞങ്ങൾക്ക് കിട്ടത്തില്ല. ഞാൻ ഇവിടെ അധികം ഫുഡ് ഉണ്ടാക്കി സ്റ്റോർ ചെയ്യുന്ന പരിപാടികളില്ല. വെരി ഗുഡ്. അപ്പൊ ഉണ്ടാക്കി ഫുഡ് വേസ്റ്റ് ചെയ്യുന്ന ഭയങ്കര പ്രശ്നമുള്ള കാര്യമാണ് ഇവിടെ. ഷാജോട്ടൻ പ്രത്യേകിച്ച് ഭയങ്കര പ്രശ്നമുണ്ടാണല്ലേ. അപ്പൊ അത് കാരണം കൊണ്ട് കുറച്ച് ഉണ്ടാക്കി അപ്പൊ തന്നെ ശരി കഴിക്കുക ചെയ്യും. അപ്പൊ നമുക്ക് മൈദ വേണം. മൈദ ഇതിൽ നമുക്കൊരു 2 ടേബിൾ സ്പൂൺ ഷുഗർ. ഇതിപ്പോ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ പറയുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ, നമുക്ക് ഈ സ്പൂണിന്റെ അളവിന് ഒരു 2 ടേബിൾ സ്പൂൺ ഷുഗർ. പിന്നെ 2 മുഴുവൻ മുട്ട. ഓക്കെ, മുട്ട. പിന്നെ ഇത് ബട്ടർ നമുക്കത് ഉണ്ടാക്കുന്ന സമയത്ത് ഒന്ന് ഇതാക്കി വിടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് ബേക്കിംഗ് പൗഡറാണ്. ഇതൊരു 1.5 ടീസ്പൂൺ മതി. ഇത് നമുക്ക് ഉണ്ടാക്കി വരുമ്പോൾ നല്ലതുപോലെ ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് നമുക്ക് അതൊന്ന് ചേർക്കണം. പിന്നെ വാനില എസൻസ്, പാല്. ഇത്രയും സാധനം മതി. അത്രയും സാധനം മതി. എനിക്ക് തോന്നുന്നു പുറത്തുനിന്ന് ഭയങ്കരമായിട്ട് മേടിക്കുന്ന വാനില എസൻസും ബേക്കിംഗ് പൗഡർ മാത്രം, ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിൽ. ബേക്കിംഗ് പൗഡർ ഇപ്പൊ എല്ലാവരും ചെയ്യാറുണ്ടല്ലോ, ഇപ്പൊ എല്ലായിടത്തും. ഇതിനൊന്നും അധികം പൈസയും ഇല്ല. പൈസയുടെ അല്ലേ ഇതൊക്കെ, അടുക്കള കയറുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്നെ പോലുള്ള ആൾക്കാർക്ക് ഇതൊക്കെ ഭയങ്കര സാധനങ്ങളാണ്, പുറത്തൊന്നും മേടിക്കേണ്ടത് തന്നെയാണ്. അപ്പൊ നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ആദ്യം നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെച്ചേക്കാം. അപ്പൊ ഇതില് നമ്മള് ഷുഗർ ഇട്ടു, പിന്നെ നമ്മളുടെ ബേക്കിംഗ് പൗഡർ ഇതും നമ്മൾ ചേർത്തു. ഞാൻ ചെയ്യുമ്പം ഇത് സാധാരണ പാൻകേക്കുകൾ ചെയ്യുമ്പോൾ എഗ്ഗും സെപ്പറേറ്റ് ചെയ്യാറില്ല. പക്ഷെ ഞാൻ ചെയ്യുമ്പോൾ എപ്പോഴും സെപ്പറേറ്റ് ചെയ്തിട്ട് വൈറ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കും. അത് കുറച്ചും കൂടി ഒരു പഫ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. എൻ്റെ കിച്ചണിൽ എനിക്ക് ആകെ കൂടി ഇത്ര ഏരിയേ ഉള്ളൂ. പക്ഷെ ഓപ്പൺ കിച്ചൺ ഇപ്പം എനിക്ക് തോന്നുന്നു ഇതാണ് എല്ലാ സ്ഥലത്തും അധികം സ്പേസ് എടുക്കുന്നില്ല, വൃത്തിയാണ്. പക്ഷെ വേറൊരു കാര്യം പറയട്ടെ, ഈ ഓപ്പൺ കിച്ചൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് നോക്കിയിട്ട് എപ്പോഴും വൃത്തിയായിട്ടിരിക്കണം, അല്ലെങ്കിൽ അത് ഭയങ്കര വൃത്തിയാടാ. അതിനൊരു മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് ശരിക്കും ഒരു ഹാറ്റ്സ് ഓഫ് കേട്ടോ, ഇത്രയും നീറ്റായിട്ട് വെക്കുന്നതിൽ. ഇനി നമുക്ക് അത് ഈ വൈറ്റ് ഒന്ന് അടിച്ച് നല്ല പഫിയാക്കി വെക്കണം കേട്ടോ. ഇത് ഇങ്ങനെ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. ഇല്ല, നേരിട്ട് നമുക്ക് അടിച്ചിട്ട് ചേർക്കാം. ഇതുപോലെ ഒരു വിസ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് കൈക്ക് കുറച്ച് നമുക്ക് എളുപ്പത്തിന് വേണ്ടി കയ്യിൽ അങ്ങനെ പോലും നമുക്ക് കൈക്ക് ഒരു സ്ട്രെയിൻ കൊടുക്കരുത്, ബാക്കിയെല്ലാം മെഷീൻ ചെയ്തോളും. എഗ് വൈറ്റ് എപ്പോഴും ബീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഏറ്റവും കുറവിലിട്ടിട്ട് ചെയ്യണം. എന്നിട്ട് ഒരു 2-3 മിനിറ്റ്സ് നമ്മൾ അതൊന്ന് അങ്ങനെ ചെയ്തിട്ടേ നമ്മളത് കൂട്ടിയിടാം. നമുക്കിത് കറക്റ്റ് ആയോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിത് ഇങ്ങനെ കമിക്കാൻ മതി. ഇത് താഴെ പോരുകയല്ല. അത് ശരി, ഉണ്ടോ? ഇത് താഴെ പോരത്തില്ല. ഇത്രയും ഇതുപോലെയുള്ള ഇതാകുന്നത് വരെ ബീറ്റ് ചെയ്ത് നമ്മളിത് റെഡിയാക്കി. ഇത് കറക്റ്റായി നമ്മളിത് മാറ്റി വെച്ചു. ഇത് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ ഓൾറെഡി വെച്ചു. ഇത് നമ്മൾ ഉപ്പിട്ടിട്ടില്ല. ശരി, എന്ത് ഉണ്ടാക്കിയാലും ഉപ്പ് ഇടണം. കുറച്ച് ഉപ്പിടാം, വളരെ കുറച്ച്. നമ്മളുടെ ഇതിപ്പോ ഒരു 1/4 ടീസ്പൂൺ ഉപ്പാണ് നമ്മളുടെ. നമുക്കിത് വേണമെന്ന് നോക്കിയിട്ട് പിന്നെ ചേർക്കാം നമുക്ക്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് നമ്മളുടെ വെറ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർക്കണം. അപ്പോൾ നമുക്കിതിന് കറക്റ്റ് ഇതിൻ്റെ ഈ ഒരു അളവിന് തന്നെ ഒറ്റ കപ്പ് പാല് നമുക്ക് ഇതിന് ഇത് സ്കിംഡ് അല്ല, നോർമൽ മിൽക്ക് അല്ലേ സാധാരണ. പക്ഷെ ഇത് നമ്മൾ കാച്ചിയ പാലായിരിക്കണം, ആറിയ പാലായിരിക്കണം. ചൂടുള്ള പാല് ചേർക്കാൻ പാടില്ല. ഇതിന്റെ കൺസിസ്റ്റൻസി കംപ്ലീറ്റ് മാറും. അപ്പൊ അത് കാരണം കൊണ്ട് ചൂടുള്ള പാല് ചേർക്കാൻ പാടില്ല. തിളപ്പിച്ചാറ്റിയ പാല്.
നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു 1/4 ടീസ്പൂൺ ഇതൊന്ന് അടിച്ചിട്ട് വാനില എസൻസ് ചേർക്കാം, ഇല്ലെങ്കിൽ ഇതിനകത്ത് കട്ട പിടിച്ച് കിടക്കും. അതൊന്ന് ശ്രദ്ധിക്കും. നമുക്ക് ഇങ്ങനെ ഇന്ന ബ്രാൻഡ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, അങ്ങനെയൊന്നും ഇല്ല. എനിക്കറിയത്തില്ല. എനിക്കങ്ങനെ എൻ്റെ വീട്ടിൽ എന്തെങ്കിലും കുറവ് വരുമ്പോൾ ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു ഫ്രണ്ട് അവളെ വിളിച്ച് പറയും എനിക്ക് ഇന്ന സാധനം വേണം, ഞാൻ മോളെ വിടുന്നുണ്ട് അല്ലെങ്കിൽ മോനെ വിടുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഒരു വണ്ടിയിൽ യാത്ര ചെയ്യുന്നവരാണ്. ഒരു ഹാഫ് ടീസ്പൂൺ. ഇത് ഓപ്ഷണലാണ്, അല്ല ഇത് ചേർക്കുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു എഗ്ഗിൻ്റെ ടേസ്റ്റ് ഒരു സ്മെല്ല് ഇങ്ങനെ നിൽക്കും നമുക്ക്. സത്യം പറയാലോ, ഇപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ സ്മെല്ല് കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. ആ വാനില പെട്ടി തുറന്ന് ഒഴിച്ചു കഴിഞ്ഞപ്പോൾ മണമുണ്ട്. സത്യമായിട്ട് ഞങ്ങൾ വെളിയിലൊക്കെ നമ്മൾ ട്രിപ്പ് പോകുമല്ലോ, ട്രിപ്പ് പോകുന്ന സമയത്ത് ഈ US-ലും UK-ലും ഒക്കെ ചെല്ലുമ്പോഴത്തേക്ക് ഒരു പാൻകേക്സ് അവിടെ ഭയങ്കര പ്രിയമാണ് നമുക്കിത്. അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് മെയിൻ പാൻകേക്സ് ആണ്. ഹണി സിറപ്പൊക്കെ ഒഴിച്ച് ഭയങ്കര രസമായിട്ടൊക്കെ അവർ കഴിക്കും. അപ്പൊ ഇത് നമ്മൾ ആദ്യം ചെല്ലുമ്പോൾ ഇതിന്റെ സംഭവം നമുക്ക് എന്താണെന്ന് അറിയത്തില്ലല്ലോ. ഞങ്ങൾ ഇങ്ങനെ കറങ്ങി നിൽക്കും, ഇതെന്ത് സംഭവം, ഇവരെങ്ങനെ ഇത് കഴിക്കേണ്ടതെന്ന് അറിയത്തില്ല. അപ്പം പാൻകേക്ക് ഉണ്ടാക്കുന്ന ഒരു മറ്റേ നമ്മൾ എന്താ പറയുക ഉണ്ണിയപ്പം ഒക്കെ ഉണ്ടാക്കുന്ന പോലത്തെ ഒരു ഇതുണ്ട്, അതിൻ്റെ അതോട്ട് ഇത് ഒഴിക്കണം, അതിങ്ങനെ അടച്ചു വെക്കണം. അപ്പോൾ കറക്റ്റായിട്ട് പാൻകേക്ക് വരും. ഒരു ഹണിയുടെ ഒരു നമ്മൾ ഈ മെഷീനുണ്ട്, ആ മെഷീൻ്റെ അടിയിലോട്ട് കാണിക്കും. അപ്പോൾ ഇങ്ങനെ 2 പ്രാവശ്യം ഇങ്ങനെ നോക്കും, 2 ഫോറിനേഴ്സൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കറിയാവുന്ന പോലെ ഒന്നും എടുക്കത്തില്ല. എന്നിട്ട് ഇങ്ങനെ ഡിനി ഉണ്ടാക്കുന്ന പോലെ ഞാനും ഇങ്ങനെ നോക്കി നിന്നിട്ട് ഇങ്ങനെയായിരുന്നു. പിറ്റേ ദിവസം തൊട്ട് പിന്നെ നമ്മൾ രാജാവാ, എന്താ വേണ്ട പാൻകേക്ക് മതി, വേറെ ഒന്നും വേണ്ട, ബാക്കിയുടെ ബ്രെഡൊക്കെ ഇരിപ്പുണ്ട്, മൈൻഡ് ചെയ്യത്തില്ല. പിന്നെ ഇപ്പോഴൊക്കെ പാൻകേക്സ് എന്ന് പറഞ്ഞാൽ ഒരു വീക്ക്നെസ്സാണ്. ഇന്ന് ആദ്യമായിട്ടാണ് കേട്ടോ ഇത് ഇങ്ങനെ ഉണ്ടാക്കുന്ന കാണുന്നത്. മറ്റെപ്പോഴും മെഷീൻ ഉണ്ടാക്കുന്നതേ കണ്ടിട്ടുള്ളൂ. കുഴപ്പമില്ല. ഇപ്പം നമ്മൾ അടിച്ചെല്ലാം സെറ്റാക്കി, ഇപ്പം അതിലിട്ട് പഞ്ചസാര എല്ലാം നന്നായിട്ടായിരുന്നു. ഇനി നമ്മളുടെ വൈറ്റ് ചേർത്ത് കൊടുക്കുക. ഇതിട്ടിട്ട് നമ്മൾ ഇത് യൂസ് ചെയ്യാൻ പാടില്ല, ബീറ്റർ യൂസ് ചെയ്യാൻ പാടില്ല. അതിനാൽ നമ്മൾ ഇത് അടിച്ച് കയറ്റി ആ ഒരു പഫ്നെസ് കംപ്ലീറ്റ് പോകും. അപ്പോൾ നമ്മൾ ഇത് ഇട്ട് കൊടുക്കുക, മിക്സ് ആൻഡ് ഫോൾഡ്. അതെ, ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. അപ്പം അത് എയർ പോവില്ല ഒട്ടും. ശരി. അതായത് ഇത് ഇട്ട് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അപ്പൊ ഇത്രയും നമ്മൾ പഫ് ചെയ്തത് വെറുതെ ആയിപ്പോ. ഇതിന്റെ ഒപ്പം നമുക്ക് പഴം മിക്സ് ചെയ്ത് ചേർക്കാം. പഴം ഇപ്പൊ നല്ല പഴം ഉണ്ടെങ്കിൽ ഈ ബാറ്ററിന്റെ ഒപ്പം തന്നെ നമുക്ക് മിക്സ് ചെയ്ത് ചേർക്കാം. പക്ഷെ ഈ ഇത്രയും പഫ്നെസ് കിട്ടത്തില്ല, കട്ടിയായി പോകുമല്ലേ. കട്ടിയല്ല, കുറച്ചും കൂടി സോഗിയായി പോകും. അത് നമുക്കൊരു ഞാൻ പലമാതിരിയും പരീക്ഷിച്ചിട്ടുണ്ട് പിള്ളേർക്ക്. അപ്പൊ ഈ ട്രയൽ ആൻഡ് എറർ മെത്തേഡാണ് പിന്നീട്. ഇത് നോക്കിയപ്പോ ഇത് പൊളിഞ്ഞു, നമുക്കിത് മറ്റേത് നോക്കി പഴം ഇടാതെ നോക്കി പഴം ഇടാതെ കുഴപ്പമില്ല. ശ്രദ്ധിക്കണം, ഷാജാനുള്ളപ്പോൾ ഞാനൊന്നും ട്രൈ ചെയ്യാറില്ല. പാവം പിള്ളേരെ എനിക്കൊന്ന് കാണാൻ പറ്റണം ദൈവമേ, അവരാണിത് മുഴുവൻ സഹിക്കുന്നത്. ഷാജൻ ചേട്ടൻ ഈ പറഞ്ഞ പോലെ അങ്ങനെ വഴക്ക് കൂടാറുണ്ടോ? ഇന്ന ഭക്ഷണം കൊള്ളത്തില്ല അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ്? കൊള്ളൂലെങ്കിൽ കൊള്ളൂല എന്ന് തന്നെ പറയും. ഭക്ഷണം ഷാജൻ ചേട്ടന് ഇഷ്ടമുള്ള ഏറ്റവും ഡിനി ഉണ്ടാക്കുന്ന ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണ്? അങ്ങനെയൊന്നുമില്ല, എല്ലാ ഫുഡും ഇഷ്ടമാണ്. എല്ലാ ഫുഡും ഇഷ്ടമാണ്, കഴിക്കുന്ന എല്ലാ ഫുഡും ഇഷ്ടമാണ്. പിന്നെ എന്താണ് പറയാ, ഞാൻ ഉണ്ടാക്കുന്നതിന് കഴിഞ്ഞാൽ എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഫുഡുകളൊക്കെ കൂടുതൽ ഇഷ്ടം. അയ്യോടാ, അല്ല അത് ശരിയാട്ടോ. സ്പെഷ്യൽ റെസിപ്പി ഉണ്ടല്ലോ, അത് അമ്മമാരാണ് എപ്പോഴും ടോപ്പ്, അത് പറയാതിരിക്കാൻ വയ്യ. ഓരോരുത്തർക്കാണ്. ഇപ്പം ബീഫ് പോർക്ക് എല്ലാം അമ്മ നന്നായിട്ട് ചെയ്യും. പിന്നെ മീൻ വറ്റിക്കുക അങ്ങനത്തെ ഇതുകളെല്ലാം ഇവിടുത്തെ അമ്മച്ചി നന്നായിട്ട് ചെയ്യും. ശരി. അപ്പൊ അങ്ങനെ പല മാതിരിയാണ്. ഡിനിയുടെ ഏറ്റവും ഇഷ്ടമുള്ള റെസിപ്പി എന്താണ് ഷാൻചേട്ടൻ കഴിക്കുന്നത്? എന്റെയോ? അങ്ങനെയൊന്നുമില്ല, ബീഫ് ബിരിയാണി നന്നായിട്ട്. അങ്ങനെയൊന്നും ഇല്ലാന്ന് സമ്മതിക്കില്ല, എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഞങ്ങളുടെ വീട്ടിൽ ഏറ്റവും നല്ലതായിട്ട് കഴിക്കുന്നത് എന്താണെന്നറിയോ? പാലക് പനീർ. 2 ദിവസം ഉണ്ടായിരുന്നില്ലേ അവസാനം? എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, പ്ലീസ് ഇത് വയറ്റിലെ അമ്മയ്ക്കും കളമശ്ശേരിയിലെ അമ്മയ്ക്കും കുറച്ച് കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ ഒരാഴ്ച ഇത് കഴിക്കണ്ടേ. അതാണ് കഷ്ടപ്പെടുത്തുക അല്ലേ. നമുക്ക് പ്രതികാരം ചെയ്യാൻ പറ്റുള്ളൂ. ഉപ്പ് നോക്കണം, നമുക്ക് ഉപ്പ് ഒന്ന് നോക്കാം. കറക്റ്റ് ആയിരിക്കും. കറക്റ്റാണ്. ഇതിന്റെ ഒരു മെഷർമെന്റ്സ് ആണ്. ഇതിപ്പോ നമ്മൾ ഇത് ക്ലോസ് നോക്കിയാൽ കാണാം, ഇതിന്റെ അകത്ത് ബബിൾസ് എല്ലാം ഉണ്ട്. കണ്ടോ, അത്രയും സോഫ്റ്റ് ആണ്. ശരിക്കും നമ്മൾ ദോശമാവ് പോലെയൊക്കെ അതിന്റെ അകത്ത് അപ്പത്തിനൊക്കെ എടുക്കുന്ന നല്ല പഫി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഇത്രയെങ്കിലും കട്ടി വേണം.
ഇത് ഞാൻ കുറച്ച് കട്ട്ലേറ്റ് ചെയ്ത് വെച്ചതാണ്. നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ചെയ്യാം, നമുക്ക് അങ്ങനെ. ഞങ്ങൾക്ക് വലിയ അഹങ്കാരമൊന്നുമില്ല, എന്ത് തന്നാലും തിന്നും. ഓ, അതിന് വേണ്ടിയിട്ടുള്ളൊരു ഇതാ അല്ലേ? അല്ല, ഇത് പാറ്റീസ് ഉണ്ടാക്കുന്നതാണ് ശരിക്കും. അപ്പം ഞാൻ ഇതിനും കൂടി ഇതിലാണ് ഞാൻ ഉണ്ടാക്കാറ്. ചെറിയ അപ്പം, കല്ലപ്പം, അത് എഗ് ബുൾസൈ, അതല്ല. അപ്പൊ അത് കറക്റ്റ് ശരിയാ. ഇതിൽ ഇങ്ങനെ വറുത്തെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് എയർ ഫ്രയറിൽ വേണമെങ്കിലും ഹെൽത്തി കുറച്ചും കൂടി ഉള്ളവർക്കാണെങ്കിൽ എയർ ഫ്രയറിൽ. നോർമൽ വെളിച്ചെണ്ണയല്ലേ? സൺഫ്ലവർ ഓയിലാണ്. ഞാനിവിടെ വന്നപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചു, ഇനി കുക്ക് ചെയ്യുന്ന കാര്യത്തിൽ എല്ലാത്തിനും മെഷർമെന്റ്സ് എല്ലാം പ്രിസൈസ് ആയിട്ടുള്ള സാധനങ്ങൾ ഇവിടെ കരുതി വെച്ചിട്ടുണ്ട്. 1/2 ടീസ്പൂൺ, അതായത് ഒരു മിനിറ്റ് ഞാൻ അതൊന്ന് കാണിച്ചോട്ടെ. ഈ നമ്മൾ സാധാരണ 1 ടേബിൾ സ്പൂൺ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കിട്ടുന്ന സ്പൂൺ ചിലപ്പോൾ ആനയുടെ ഷേപ്പുള്ളതാണെങ്കിലും നമുക്ക് ടേബിൾ സ്പൂണാണ്, ഇച്ചിരിയുള്ള ടേബിൾ സ്പൂൺ, അതും എനിക്ക് ടേബിൾ സ്പൂണാണ്. പക്ഷെ ഇത് കണ്ടോ, ഇത് 1 ടേബിൾ സ്പൂൺ. ഇത് നോക്കൂ, 1/2 ടേബിൾ സ്പൂൺ. അല്ലേ എഴുതി ഒട്ടിച്ച് മറ്റേ കണക്കായിരുന്നോ മെയിൻ? അല്ല, സയൻസ്. മതി, എന്തെങ്കിലും അതുപോലുള്ള മറ്റേ കെമിസ്ട്രി ഫിസിക്സ് എന്നൊക്കെ പറയുന്ന പോലെ എന്തെങ്കിലും ആയിരിക്കും. അല്ലെ ഇത്രയും ആക്യുറസി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. കണ്ടോ, 1/4 ടീസ്പൂൺ എല്ലാം കണ്ടോ, കപ്പ് ഒഴിക്കാനുള്ള കപ്പ് എല്ലാം വളരെ കൃത്യമാണ്, കണക്കിൽ ഭയം. നമുക്ക് അല്ലെങ്കിൽ ഇത് കറക്റ്റായിട്ട് വരില്ല, സത്യം കേട്ടോ. ഇനി ഞാൻ ഇതൊരു ശീലമാക്കാം. റൂം ടെമ്പറേച്ചറിൽ വെച്ചിരുന്ന ബട്ടർ അത് നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ബ്രഷിലെടുത്താൽ മതി. ആയിട്ടൊന്ന് ഇത് എളുപ്പത്തിൽ പരിപാടി നടക്കും, പെട്ടെന്ന് നമുക്ക് കഴിയും, ഉണ്ടാക്കിയും കഴിയും. ഇത് ശരിക്കും ഇപ്പോൾ ദേവി പറഞ്ഞതുപോലെ അടച്ചു വെച്ചാണ് ഇത് ചെയ്യുക. ഇത് അടച്ചു വെക്കുമ്പോൾ കുറച്ചും കൂടി എനിക്ക് ഇത് അടച്ചു വെക്കാൻ പാകത്തിനുള്ള പാത്രം ഇവിടെ ഇല്ല. അപ്പോൾ നമുക്ക് ഇച്ചിരി പഫ് കുറഞ്ഞാലും ഞാൻ കഴിക്കും, എനിക്ക് അങ്ങനെ വലിയ ഭാവമൊന്നുമില്ല അല്ലേ. ഈ 4 പേരുടെ കണക്ക് പറഞ്ഞല്ലോ, അതായത് ഞാനിവിടെ കഴിക്കാനുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അഡീഷണൽ കട്ട്ലറ്റ് എടുത്ത് വെച്ചിരിക്കുന്നത്. അല്ല, ഞങ്ങളെ നോയമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ സമൂസാസ്, കട്ട്ലേറ്റ്സ്, പിന്നെ റോൾസ്, ഇങ്ങനെ വെജിന്റെ ഐറ്റംസുകൾ ഉണ്ടാക്കി ഒരു ആഴ്ചയിൽ സ്റ്റോർ ചെയ്യും. കാരണം വെജ് ആകുമ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ എന്തെങ്കിലും ഐറ്റംസുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമ്മളുടെ പരിപാടി നടക്കും. ഇത് ശരിക്കും എത്ര സമയം നമ്മൾ ലോ ഫ്ലെയിമിലാണ് കുക്ക് ചെയ്യേണ്ടത്? ഇത് ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ചിലപ്പം പെട്ടെന്ന് ഫ്ലാറ്റ് ആയി പോകും. ഇത് ലോ ഫ്ലെയിമിൽ ഇത് ഒന്ന് ഇതായി കഴിയുമ്പോൾ ഇച്ചിരി കൂടുതൽ കരിഞ്ഞു പോയി നമുക്ക് അടുത്തതിന് കറക്റ്റ് ടൈമിന് എടുക്കാം. ഓക്കെ. ശരിക്കും നമ്മൾ ബ്രെഡൊക്കെ ടോസ്റ്റ് ചെയ്യുന്നൊരു ഈ മുട്ടയിലൊക്കെ മുക്കി അങ്ങനെ ഒരു പലഹാരം ഉണ്ടാകത്തില്ലേ? ഇത് കുറച്ച് ഇരുന്ന് നമ്മളിതിപ്പോൾ ചൂടിന് തന്നെ നമുക്കിപ്പോൾ കഴിക്കാൻ കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിൽ ചോക്ലേറ്റ് ചിപ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുത്താൽ അത് അങ്ങനെ തന്നെ മെൽറ്റ് ആയിക്കോളും. നമുക്കത് വേറെ മെൽറ്റ് ചെയ്തൊന്നും വെക്കേണ്ട കാര്യമില്ല. നമുക്ക് അങ്ങനെ തന്നെ സിറപ്പൊക്കെ ഒഴിക്കാമോ നമുക്ക് അങ്ങനത്തെ? ഇതിന്റെ മുകളിൽ നമ്മളിപ്പം ഞാനിവിടെ വീട്ടിൽ കൂടുതലും യൂസ് ചെയ്യുന്നത് മേപ്പിൾ സിറപ്പൊന്നും, ഹണിയാണ് ഇവിടെ ഇഷ്ടം എല്ലാവർക്കും. ഇവിടെ എല്ലാവരും ഫുഡ് കഴിക്കുന്നത് എന്നെയും ഷാഞ്ഞാണിനെയും കാൽക്കുലേറ്റ് ചെയ്ത് നോക്കരുത്. എല്ലാവരും ഫുഡ് കഴിക്കുന്നത് ഭയങ്കര കുറവാണ്. ഷാഞ്ഞാണി ഇപ്പൊ വണ്ണം കുറഞ്ഞു, ഇപ്പൊ ഭയങ്കര ഡയറ്റ് ഒക്കെ ആണെന്ന് തോന്നുന്നു. ഡയറ്റിന്റെ അല്ല, ഫുഡിന്റെ അളവ് ഭയങ്കരമായിട്ട് കുറച്ചിട്ടുണ്ട്. ഭയങ്കര കുറവാ കഴിക്കുന്നത് എല്ലാവരും. ഹെൽത്ത് കോൺഷ്യസ് ആയതുകൊണ്ടാണോ? പണ്ടൊക്കെ അമ്മച്ചിയൊക്കെ പറയുന്ന കേട്ടിട്ടുള്ളത് 8 ഇഡ്ഡലി കഴിച്ചു പറയും, അമ്മ 2 കൂടി കഴിച്ചേക്കാം, ഒരു ഭംഗിക്ക് ഇരിക്കട്ടെ, അങ്ങനെയാണ് കഴിച്ചോണ്ടിരുന്നിരുന്നത്. പക്ഷെ ഇപ്പം അങ്ങനെ അല്ല, അത് ഒരു കണക്കിനെ ഞാനത് നമ്മൾ പറയില്ല, നമ്മുടെ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെ നമ്മൾ നന്നാക്കി എടുക്കാം എന്നുള്ളത് നമ്മൾ ശ്രമിക്കാറുണ്ട്. അപ്പം ഞാൻ പറയും, ഞാൻ കുക്കിങ്ങിന് ഭയങ്കര മോശമാണ്. അപ്പോൾ കിഷോറിനെ ഇടയ്ക്ക് കാണുമ്പോഴത്തേക്കും വല്ലാണ്ട് ക്ഷീണിച്ചിരിക്കും. ഞാൻ ക്ഷീണിച്ചതല്ല, ഹെൽത്തി ആയതാണ്. മറ്റേത് ഇങ്ങനെ ചൊക്ക പോലെ ഇരിക്കുമ്പോൾ ഭയങ്കര വണ്ണമായിരുന്നു, എനിക്കും നല്ല വണ്ണമായിരുന്നു. ഞാൻ പറഞ്ഞു എൻ്റെ കുക്കിംഗ് നല്ലതായിരുന്നെങ്കിൽ ഒരു പക്ഷേ അതെനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ നല്ല മോശം കുക്കായതുകൊണ്ട് രക്ഷപ്പെട്ടു. ശരിക്കും നമ്മളിത് വെളിയിൽ പോകുമ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇങ്ങനെ സ്ക്വയർ ടൈപ്പിൽ ഇതുപോലെയുള്ള പാനിലും ചെയ്യാം. അളവിനൊന്ന് ചെയ്താൽ മതി, ഒഴിച്ചപ്പോൾ കുറച്ചും കൂടി വട്ടത്തിൽ കിട്ടും. അത്രേ ഉള്ളൂ.
ഞാൻ പിന്നെ എനിക്ക് അല്ല, എനിക്ക് ഇത് പാൻ എനിക്ക് ഇഷ്ടമായി, അത് കൊള്ളാം. ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ സോപ്പിടാം. നല്ല ചൂടായിട്ട് ഇടണം, ഇല്ലെങ്കിൽ നമുക്ക് കട്ട്ലേറ്റ് പൊട്ടി പോകാൻ സാധ്യതയുണ്ട്. പിന്നെ അതിപ്പോ എന്തൊക്കെ ഇട്ടിട്ടുണ്ട്? വെജിറ്റബിൾസ് എല്ലാം, പൊട്ടറ്റോ, ക്യാരറ്റ്, ബീൻസ് എല്ലാം നമ്മൾ ഈ വേവിച്ചിട്ടാണ്. സവാളയും ബീൻസും എല്ലാം വഴട്ടിയാണ് നമ്മൾ ചേർക്കുന്നത്. പൊട്ടറ്റോയും ക്യാരറ്റും നമ്മൾ വേവിക്കും. കുക്കറിനകത്താണ് വേവിക്കാറ്. കുക്കറിൻ്റെ അകത്ത് വേവിച്ച് നമ്മൾ ചേർക്കും. ഏതൊക്കെ ദിവസങ്ങളിലാണ് ഇങ്ങനെ കുക്ക് ചെയ്ത് ഉണ്ടാക്കി വെക്കുന്നത്? അങ്ങനെയുണ്ടോ? അല്ല, അറിഞ്ഞ ആ ദിവസം വരാം. നേരത്തെ പറയുവാണെങ്കിൽ എല്ലാ ദിവസവും ഉണ്ടെന്ന് പറഞ്ഞാൽ പെരുന്നിയാറ് വരുന്നതിന് നമുക്ക് പ്രശ്നമൊന്നുമില്ല. അല്ല, ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്നത് എന്നാന്ന് വെച്ചാല് ഷാജാൻ എപ്പോഴാണ് ഫ്രണ്ട്സിനെയും കൊണ്ട് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അല്ല, ഞാൻ ഞാൻ സീരിയസ് ആയിട്ട് ചോദിച്ചതാട്ടോ. ഇങ്ങനെ ഉള്ളത് കൊണ്ട് എനിക്ക് രക്ഷയാണ്. ഇനി അഥവാ ഫുഡ് ഇല്ലെങ്കിലും ഞാൻ അവിടെ അല്ല, ഞാൻ സീരിയസ് ആയിട്ട് ചോദിച്ചിട്ട് തമാശയായിട്ട് ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വെക്കുന്ന സ്ഥിരമായിട്ട് ഇങ്ങനെ വെക്കാറുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ചെയ്യും. ഓ ശരി, ഇടയ്ക്കിടയ്ക്ക് ചെയ്യും. ഈ ശരിക്കും പാൻകേക്സ് നമ്മൾ ഈ നേരത്തെ ഡിനി പറഞ്ഞല്ലോ ഹണിയുടെ കൂടെയാ കഴിക്കുന്നതെന്ന്. അപ്പൊ ഈ നമ്മളിപ്പോ ഈവനിങ് സ്നാക്ക് ഒക്കെ ആയിട്ടാണെങ്കിലും നമുക്കിത് കൊടുക്കാമല്ലോ. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ലല്ലോ, ഈ സ്നാക്ക് ആയിട്ട് കഴിക്കാം. പക്ഷെ നമ്മളിത് എല്ലാം നമുക്ക് ഡയറ്റ് എടുക്കണവർക്ക് ഏത് സമയത്തും വേണമെങ്കിലും കഴിക്കാം. എല്ലാവർക്കും കൊടുക്കുമ്പോൾ ഒരു ഇത് തോന്നും. നമ്മൾ ഈ ഫ്രൂട്ട്സ് കാര്യങ്ങൾ ഇതെല്ലാം മിക്സ് ചെയ്തിട്ടല്ലേ നമ്മൾ കൊടുക്കുന്നത്. ഇത് ഞാൻ ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾ പറയുന്നത് കറക്റ്റ് കണ്ടോണേ. കറക്റ്റ് അല്ല, അതാ ഞാൻ ചോദിച്ചു ഒരാൾക്ക് എത്ര എണ്ണം വെച്ച് തരുമെന്ന്. ഇന്ന് എല്ലാവരും ഒരെണ്ണം കുറച്ച് കഴിച്ചാൽ മതി കേട്ടോ. ഷാജേട്ടൻ വരികയാണെങ്കിൽ 3 എണ്ണം കൊടുത്താൽ മതി, ബാക്കി ഞങ്ങൾ കഴിച്ചോ. നിങ്ങൾ കഴിച്ചാൽ മതിയല്ലേ? നിങ്ങൾ കഴിച്ചിട്ട് ബാക്കി ഉണ്ടെങ്കിൽ ഞങ്ങളൊക്കെ കഴിച്ചോളാം. അത് നന്നായി, നല്ലൊരു തീരുമാനമാണ്. അപ്പൊ നമ്മുടെ കട്ട്ലറ്റ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാൻ എണ്ണുവാ, കൃത്യം 6 എണ്ണേ ഉള്ളൂ. ഇല്ലില്ല, എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. ഒരു പ്രോബ്ലം ഇല്ല. ഞാൻ ചുമ്മാ പറഞ്ഞതാ. ഒരാൾക്ക് 1 എണ്ണം, അവര് 4 പേര്, ഞങ്ങൾ 2 പേര്. ഞാൻ അടുക്കളയിൽ കയറുന്ന കുട്ടിയാന്ന്. സൈഡിൽ നിന്ന് ഇങ്ങനെ ഇടണം. അങ്ങനെ ഇട്ട് കിട്ടാം. അപ്പം കയ്യിൽ അങ്ങനെ എണ്ണ തെറിക്കും. മനസ്സിലായല്ലോ, ഞാൻ സ്ഥിരമായിട്ട് അടുക്കള കയറുന്നുള്ളൂ. ഈ ദോശ ഉണ്ടാക്കുമ്പോഴേ 2 കുറവാ. അല്ല, ദോശ ഉണ്ടാക്കുമ്പോഴേ അവസാനത്തെ ദോശ ഉമ്പ്രോച്ച് ദോശ ഉണ്ടാവും. ഇതിന്റെ അവസാനം എല്ലാം കൂടെ വടിച്ച് തുടച്ചെടുക്കും. ആ കുഞ്ഞത് നമുക്ക് ആർക്കെങ്കിലും ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കും. അങ്ങനെ വീഴ്ത്തണോ? അല്ല, അതാ ഞാൻ പറഞ്ഞു, അവസാനം വടിച്ച് അതാണ്, അത്ര മതി. അത് മതി. എല്ലാരും ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരം കേട്ടോ. അപ്പം ഉണ്ടാക്കിയാലും ദോശ ഉണ്ടാക്കിയാലും അവസാനത്തെ ഒരെണ്ണം ഉണ്ടാവും, ഒരു കുഞ്ഞ് നാനോ, മറ്റേ സയൻസ് നാനോ ഫിസിക്സ് എന്നൊക്കെ പറഞ്ഞ പോലെ നാനോ ദോശ അല്ലെങ്കിൽ നാനോ അപ്പം. എന്നെ കട്ട്ലേറ്റ് ഉണ്ടാക്കാനൊക്കെ പഠിപ്പിച്ചേക്കുന്ന എൻ്റെ അപ്പച്ചൻ്റെ അമ്മയാണ്. അവർക്ക് ബേക്കറി ആയിരുന്നു. ഓ, അത് ശരി. അപ്പം എന്തെങ്കിലും ഈ ബേക്കിംഗ് സാധനം കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഞാൻ പറയും അമ്മാമ്മയുടെ എന്തെങ്കിലും കിട്ടിക്ക. അല്ല, അത് ശരിയാട്ടോ. ശരിക്കും ദിനിയുടെ ഒരു എന്താ പറയാ, ഒരു അതർ സൈഡ് ഇപ്പൊ കുക്കിംഗ് ആയിട്ടും ഷാൻചേട്ടൻ്റെ വൈഫായിട്ടും ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം നിങ്ങൾ ഇൻസ്റ്റയിലും ഒക്കെ ഒരുപാട് ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും ക്രിസ്മസ് ട്രീയുടെ ഡെക്കറേറ്റീവ് പീസസ് ഒക്കെ തന്നെത്താനും ഉണ്ടാക്കി ആണ് ചെയ്യുന്നത്. അപ്പൊ എനിക്കത് വളരെ കൗതുകമായിരുന്നു കേട്ടോ. പക്ഷെ നല്ലൊരു ഡാൻസറാണ് കേട്ടോ, സത്യം. അത് എത്ര പേർക്ക് നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നിങ്ങളുടെ ഇൻഫർമേഷൻ ഇട്ട് പറയുകയാണ്, നല്ലൊരു സ്റ്റേജ് പെർഫോമറാണ്. അങ്ങനെയാണ് ഷാൻ ചേട്ടൻ. ഇപ്പൊ അതൊക്കെ വല്ല വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ? പഴയ ഞങ്ങളുടെ കല്യാണത്തിന് മുമ്പ് പോയ ട്രിപ്പിന്റെ വീഡിയോ CD ഇപ്പോഴും ഉണ്ട് എൻ്റെ കയ്യില്. പിള്ളേരെ ഞാൻ ഇടയ്ക്ക് എടുത്ത് കാണിക്കും. അതാണ് അധികം വെള്ളത്തിലെടുക്കുമ്പോൾ കാണുന്നതേ. മര്യാദയ്ക്ക് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഞങ്ങള് ഡാൻസ് കളിച്ചോണ്ടിരുന്ന ആൾക്കാരാന്ന് പറയണം. ഷാജോൻ ചേട്ടൻ നല്ല ഡാൻസറാട്ടോ. ഞാനും കൂടി നിങ്ങൾ ഒന്നിച്ച് ഡാൻസ് ചെയ്യുന്നത് അന്ന് ഓർത്തോ? ഹണിയാണ് ഇടാറുള്ളത് സാധാരണ. ഹണിയാകുമ്പോൾ കുറച്ചും കൂടെ ഹെൽത്തിയാണ്. ശരിക്കും ഏതോ വിദേശ എയർപോർട്ടിൽ നിൽക്കുന്ന ഒരു ഫീലുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്മെല്ലും ഈ ഡെക്കറേഷനും മൊത്തത്തിൽ ഒരു
പോയില്ലെങ്കിൽ എന്താ, ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാനുള്ള ഒരു ദിവസം വന്നു. ഇതൊന്ന് കഴിച്ചോ. കഴിക്കാൻ ഇവിടെ ടെസ്റ്റർ റെഡി ആയിട്ട് വാ വാ വാ. കാരണം ഇതല്ലാതെ ഞാൻ കഴിച്ച എനിക്ക് വേറെ അസുഖം വരും. അയ്യോ, നമ്മൾ കട്ട്ലേറ്റ് വെച്ചില്ല. കട്ട്ലേറ്റും വെക്കണോ? കൂടി വെക്കണം അതിൻ്റെ ഒപ്പം. ഓക്കെ, 1 or 2 വെച്ചേക്കുക. നമുക്ക് നമ്മൾ സെർവ് ചെയ്യണത് എങ്ങനെയാണ്, എത്ര ആദ്യം ഇതൊന്ന് കാണിച്ചോട്ടെ. എന്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇത് സെർവ് ചെയ്തിരിക്കുന്നത് നോക്കി. ഇപ്പൊ ചെറിയൊരു ഡിഷ് ആണെങ്കിൽ പോലും നമ്മളത് ഭയങ്കര രസമായിട്ട് മല്ലിയിലേക്ക് ഇട്ട് അല്ലെങ്കിൽ 2 കരിവേപ്പിലയൊക്കെ വെച്ച് ഒരു ടൊമാറ്റോയുടെ കഷ്ണമൊക്കെ പ്രസന്റ് ചെയ്യുന്നു. ജ്യൂസ് ആണെങ്കിൽ പോലും ചില സ്ഥലത്ത് കാണത്തില്ലേ, ഓറഞ്ച് ജ്യൂസ് കുടിക്കുമ്പോൾ ഒരു ചെറിയ ഓറഞ്ച് ഒക്കെ സൈഡിൽ വെച്ച് തിന്നരുതെന്ന് പറഞ്ഞു. ഇത് വേണോ? ഇത് വേണോ? അതൊന്നും വേണ്ട, വേണ്ട. ശേ, ഉണ്ട്. ഒരുമിച്ച് കഴിച്ചു നോക്കൂ കേട്ടോ. ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉണ്ടോ? ഇതിനി പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ വിപ്പിംഗ് ക്രീം നമ്മൾ അടിച്ച് നല്ല പോലെ ഇതാക്കി വെക്കുക. സ്മൈലീസ് ഒക്കെ ഉണ്ടാക്കി. ഓ, പിള്ളേരെ പറ്റിക്കുക. നമുക്ക് അല്ല, ഇതിനും നമുക്കധികം മധുരമില്ല. മധുരമില്ല. ഇത് ടേസ്റ്റ് ചെയ്യാൻ കുറച്ച് കട്ട് ചെയ്ത് ടേസ്റ്റ് ചെയ്യും, അതായിരിക്കും നല്ലത്. ഹെൽത്തി വൈസ് നോക്കിയാൽ നമുക്ക് ഇനി ക്രീമും കൂടി അവോയ്ഡ് ചെയ്യണം എന്ന് തോന്നുന്നവർക്ക് മറ്റതുപോലെ ഹണിയായിട്ട് കഴിക്കാം. ഉഷാറായി കേട്ടോ. അല്ല, ഇവിടെ വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചേ, മൊത്തത്തിൽ വരുമ്പോ തൊട്ടെല്ലാം ക്രിസ്മസ് ആംബിയൻസ് ആണ്. ഇതെപ്പോ തുടങ്ങും ഈ ഡെക്കറേഷനൊക്കെ? നമ്മൾ December 1st തുടങ്ങും. ഫസ്റ്റിലേ തുടങ്ങും. ഈ മാസം ഫുൾ ഇങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ഒരു തീമായിരിക്കും. ജാനുവരി ഒരു 2nd വീക്ക് ഒക്കെ ആകുമ്പോഴേ നമ്മളൊന്ന് മാറ്റത്തുള്ളൂ. അല്ല, ഒരു ഇത് ഞാൻ പറഞ്ഞോട്ടെ, ഡിനി തന്നെയാണ് ഈ ഡെക്കറേറ്റീവ് പീസസ് ഒക്കെ ഉണ്ടാക്കുന്നത്. കാരണം ഹാങ്ങിങ്സ് ആണെങ്കിലും ക്രിസ്മസ് ട്രീ ഡെക്കറേഷൻ ആണെങ്കിലും ടേബിൾ ക്ലോത്ത് ആണെങ്കിലും, കാരണം ഇതൊക്കെ ഉണ്ടാക്കാൻ എന്തൊരു പ്രയാസമാണ്. നമ്മൾ കുറേ സമയം വേണ്ടേ ഇതെല്ലാം എടുത്ത് ഉണ്ടാക്കി ക്ലേയിൽ ചെയ്ത് അത് പിന്നെ കളർ ചെയ്ത്. ആ ഫ്ലവേഴ്സ് ഒക്കെ ഞാൻ ചെയ്ത് വെക്കുന്ന ഫ്ലവേഴ്സ്. അതും ഓ, അത് ശരി. എല്ലാം നമ്മൾ തന്നെ ഓരോ വർഷവും. അതായത് ഇവിടെ വന്നപ്പോൾ വീണ്ടും അടുത്ത വർഷത്തേക്ക് ക്രിസ്മസിന് മുമ്പ് നമ്മളിവിടെ വരുന്നതായിരിക്കും. ഉണ്ടാക്കുന്ന സമയം ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ വരാം. അപ്പൊ നമുക്ക് ഈ ക്രിസ്മസ് ടൈമിന് ഇപ്പം നിങ്ങളെല്ലാവരും നോമ്പിലൊക്കെ ആയിരിക്കുന്നത്, അവർക്കൊക്കെ ഏറ്റവും നന്നായിട്ട് കുക്ക് ചെയ്യാൻ പറ്റുന്ന, എളുപ്പം കുക്ക് ചെയ്യാൻ പറ്റുന്ന മിനിമൽ സാധനങ്ങൾ വെച്ച്, അതാണ് അത് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. 500 സാധനം വെച്ചിട്ട് നമ്മൾ ചെറിയൊരു സാധനം ഉണ്ടാക്കുന്നതിലും മിനിമം ആയിട്ടുള്ള സാധനം വെച്ച്. ഫ്രൂട്ട്സ് ആണെങ്കിലും ഇതിന്റെ ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ ആപ്പിളും പഴവുമാണ്. ആപ്പിളും പഴവും നമുക്ക് എപ്പോഴും കിട്ടുന്ന, എപ്പോഴും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് എന്തായാലും നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ കമൻസ് എല്ലാം ഇൻബോക്സ് ചെയ്യുക. ഡിനിയുടെ ഒരു ഇൻസ്റ്റയിലും ഒരുപാട് കുക്കിംഗ് വ്ളോഗ്സുകളും കുക്കിംഗ് റെസിപ്പീസും ടിപ്സുകളും ഒക്കെ വരാനിരിപ്പുണ്ട്. അതും എല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാ രീതിയിലും എല്ലാവിധ സപ്പോർട്ടും ഞങ്ങളുടെ ഉണ്ടാവും. അപ്പോൾ ഇനി വരാനിരിക്കുന്ന എല്ലാ വെഞ്ചേഴ്സിനും എല്ലാവിധ ആശംസകളും ആദ്യം തന്നെ അറിയിക്കുകയാണ്. അപ്പം ഇത് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങളെ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പം തൽക്കാലം വിടവാങ്ങുകയാണ്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മാക്സിമം എന്താ പറയുക, ഹെൽത്തി ആയിട്ട് ഭക്ഷണം കഴിച്ച് ആരോഗ്യത്തോടു കൂടി ഇരിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ഓക്കെ, ഹാപ്പി ക്രിസ്മസ്.